ഫോട്ടോഷോപ്പ് എന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഡെസ്ക് ടോപ്പിൽ ഈ സോഫ്റ്റ്വെയറിൻ്റെ ഷോർട്ട്കട്ട് ഐക്കൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഫോട്ടോഷോപ്പ് എന്നെഴുതിയിരിക്കുന്ന ഈ ഐക്കണാണ് ഈ സോഫ്റ്റ്വെയറിൻ്റെ ഷോർട്ട്കട്ട് ഐക്കൺ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പ്രോഗ്രാം മാനേജർ വഴി അഡോബ് ഫോട്ടോഷോപ്പ് 7.0 എന്നെഴുതിയിരിക്കുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തോ ഈ സോഫ്റ്റ്വെയറിനെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ സോഫ്റ്റ്വെയർ ലോഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ അഡോബ് ഫോട്ടോഷോപ്പ് എന്നെഴുതിയിരിക്കുന്ന ബ്ലൂ കളറിലുള്ള ഈ ബാറിനെ ടൈറ്റിൽ ബാർ എന്ന് വിളിക്കുന്നു. ടൈറ്റിൽ ബാറിൽ തന്നെ ഈ സോഫ്റ്റ്വെയറിനെ മിനിമൈസ് ചെയ്യാനും അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാനും റീസ്റ്റോർ ചെയ്യാനും ഉള്ള ബട്ടൺസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഫയൽ എഡിറ്റ് ഇമേജ് അതുപോലെ വിൻഡോ ഹെൽപ്പ് എന്നെഴുതിയിരിക്കുന്ന ഈ മെനുസിനെ മെനു ബാർ എന്നാണ് വിളിക്കുന്നത്. ഓരോ മെനുവിലും ക്ലിക്ക് ചെയ്ത് അതിൻ്റെ സബ് ഓപ്ഷൻസിനെ കാണുവാൻ സാധിക്കും. ഈ ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഓരോ കമാൻഡുകളും അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ താഴെയായി ഈ സോഫ്റ്റ്വെയറിൽ വളരെ കൂടുതൽ ടൂൾസിനെ ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ടൂൾ ബോക്സ്. ഇതിൽ നിന്നും നമുക്കാവശ്യമുള്ള ടൂൾസുകൾ മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓരോ ടൂളും സെലക്ട് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള സബായിട്ടുള്ള ചെറിയ ചെറിയ ഓപ്ഷൻസും ഈ കൺട്രോൾ പലറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഒരു പുതിയ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു പുതിയ ക്യാൻവാസിനെ ഓപ്പൺ ചെയ്യണം അല്ലെങ്കിൽ പുതിയ ഒരു ഫയലിനെ ഓപ്പൺ ചെയ്യണം. ഒരു പുതിയ ഫയലിനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി എല്ലാ സോഫ്റ്റ്വെയറിലും ഉപയോഗിക്കുന്ന പോലെ തന്നെ ഫയൽ എന്ന മെനുവിനെ ഉപയോഗിക്കുന്നു. അതിൽ നിന്നും ന്യൂ കമാൻഡ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ പുതിയ ഒരു പേജിലേക്ക് ആവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ പേജിൻ്റെ പേര് അൺടൈറ്റിൽഡ് 1 എന്ന് ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മറ്റൊരു പേര് ആഡ് ചെയ്യണമെങ്കിൽ അത് കീബോർഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇമേജ് സൈസ് നമുക്കിവിടെ പ്രിസെറ്റ് സൈസ് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സൈസ് ഇതിലേതെങ്കിലും ആണ് എങ്കിൽ ആ സൈസ് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ലെറ്റർ, ലീഗൽ, അതുപോലെ തന്നെ A4, A3 അങ്ങനെ പേജ് സൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രീമിയർ അങ്ങനെയുള്ള 3D Studio Max അങ്ങനെയുള്ള സോഫ്റ്റ്വെയറിലേക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് വരുന്ന സൈസ് അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ പ്രിൻ്റ് ഔട്ട് എടുക്കുവാൻ വേണ്ടിയിട്ട് ഫോട്ടോ പ്രിൻ്റ് ഔട്ട് എടുത്തു വരുന്ന ആ ഫോട്ടോയുടെ സൈസ് ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് ഒരു സൈസ് വേണ്ട എങ്കിൽ വിഡ്ത്ത്, ഹൈറ്റ് എന്നെഴുതിയിരിക്കുന്ന ഇവിടെ നമുക്ക് ആവശ്യമുള്ള പുതിയ പേജിൻ്റെ വിഡ്ത്ത്, ഹൈറ്റും എൻ്റർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് 6x4 എന്ന് പറയുന്ന ഒരു സൈസാണ് ആവശ്യമെങ്കിൽ ഈ രീതിയിൽ കീബോർഡിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അതിൻ്റെ വിഡ്ത്തിനെയും ഹൈറ്റിനെയും ഇഞ്ചസിൽ അല്ലെങ്കിൽ സെൻറ്റിമീറ്ററിൽ അല്ലെങ്കിൽ മില്ലിമീറ്ററിൽ ഇത് ഏത് വേണമെങ്കിലും ഇവിടെ നിന്നുകൊണ്ട് ഇതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് റെസൊല്യൂഷൻ. നമ്മുടെ പേജിൻ്റെ ഔട്ട്പുട്ട് പ്രിൻ്റ് ചെയ്ത് വന്നു കഴിയുമ്പോൾ ആ പേജിൻ്റെ ക്ലാരിറ്റിയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഫോട്ടോഷോപ്പ് സോഫ്റ്റ്വെയറിൽ നമുക്കറിയാം കൂടുതലും ഫോട്ടോസ് തമ്മിലുള്ള വർക്കുകൾ അല്ലെങ്കിൽ ഫോട്ടോ ക്വാളിറ്റിയിലുള്ള വർക്കുകളാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ആ വർക്കിൻ്റെ അല്ലെങ്കിൽ ആ ഫൈനൽ ഔട്ട്പുട്ടിൻ്റെ റെസൊല്യൂഷനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പറയും റെസൊല്യൂഷൻ 300 dpi അല്ലെങ്കിൽ 600 dpi എന്ന് പറയും. dpi എന്ന് പറയുന്നത് ഡോട്ട് പെർ ഇഞ്ച് എന്നാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു 6x4 സൈസിലുള്ള ഒരു പേജിൻ്റെ മിനിമം റെസൊല്യൂഷൻ അല്ലെങ്കിൽ
നല്ല ഒരു ഔട്ട്പുട്ട് കിട്ടുവാനുമുള്ള റെസൊല്യൂഷൻ എന്നുദ്ദേശിക്കുന്നത് 300 ആണ്. വലിയ സൈസുകളൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ 15x12 അങ്ങനെയുള്ള സൈസുകൾ ചെയ്യുമ്പോൾ, ഒരിക്കലും റെസൊല്യൂഷൻ 300 താഴേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ടിൽ ക്ലാരിറ്റി നമുക്ക് തന്നെ കാണുവാൻ സാധിക്കും, വളരെ മോശമായിട്ട്. അതിൻ്റെ താഴെ വരുന്ന ഒരു ഓപ്ഷൻ മോഡ് എന്ന ഓപ്ഷനാണ്, കളർ മോഡാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ ചെയ്യുവാൻ പോകുന്ന പുതിയ പേജിൽ കളർ ആവശ്യമില്ല എങ്കിൽ ഗ്രേ സ്കെയിൽ എന്ന മോഡിനെ സെലക്ട് ചെയ്യാം. എന്നാൽ നമുക്ക് ഒരു ഫോട്ടോ പ്രിൻ്റ് എടുത്ത് ആ രീതിയിൽ വർക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ RGB എന്ന കളർ മോഡ്, റെഡ് ഗ്രീൻ ബ്ലൂ എന്ന ഈ RGB സിസ്റ്റം ഉപയോഗിക്കാം. എന്നാൽ നമുക്കിവിടെ CMYK, സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക് കളർ സിസ്റ്റമാണ്. ഈ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു ഓഫ്സെറ്റ് കളർ പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ 4 കളർ പ്രിൻറ്റിങ് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത വർക്കിനെ 4 കളറായി കൺവേർട്ട് ചെയ്ത് ഓഫ്സെറ്റിൽ പ്രിൻ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. ആ രീതിയിൽ ഡിസൈൻ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ കളർ മോഡ് CMYK ഉപയോഗിക്കുന്നു. എന്നാൽ ഞാനിവിടെ RGB എന്ന സിസ്റ്റം ഉപയോഗിക്കുന്നു. കണ്ടൻസിനെ കുറിച്ച് നമുക്ക് പിന്നീട് വരുന്ന ക്ലാസ്സുകളിൽ പറയുന്നതാണ്. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യാണ്. ഇപ്പോൾ നമ്മുടെ പേജ് ഇവിടെ വന്നിരിക്കുകയാണ്. ഈ മാക്സിമൈസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇതിനെ മാക്സിമൈസ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ പേജിൽ തന്നെ വ്യൂ എന്ന മെനുവിൽ നിന്നും റൂളേഴ്സ് ഷോ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേജിൻ്റെ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും നമ്മുടെ പേജിൻ്റെ 0 ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ 6x4 സൈസാണ്. അപ്പോൾ ഈ രീതിയിൽ റൂളറിൽ നോക്കി നമുക്ക് ഇതിൻ്റെ കൃത്യമായ അളവുകൾ നിശ്ചയിക്കാവുന്നതാണ്. അടുത്തത് നമ്മുടെ ടൂൾ ബോക്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ടൂൾ ബോക്സിൽ ഒരുമാതിരി എല്ലാ ടൂൾസിലും തന്നെ താഴെ കോർണറിലായിട്ട് ഒരു ബ്ലാക്ക് ഡോട്ടിനെ കാണുവാൻ സാധിക്കും. എന്നാൽ ചില ടൂൾസിന്, ഇപ്പം ഈ ടൂള്, അങ്ങനെ 1-2 ടൂൾസിന് അങ്ങനെ ഡോട്ടുകളില്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇങ്ങനെ കോർണറിൽ ഈ ബ്ലാക്ക് ഡോട്ടിലുള്ള സിമ്പലുള്ള ടൂൾസിൻ്റെ സബായിട്ടുള്ള ടൂൾസ് ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ സിമ്പലില്ലാത്തതിന് ഈ ടൂള് മാത്രമുള്ള ഇതിൻ്റെ സബായിട്ടുള്ള ടൂൾസ് ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ സബായിട്ടുള്ള ടൂൾസിനെ ഡിസ്പ്ലേ ചെയ്യുവാൻ വേണ്ടി മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ ആ ടൂളിൽ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ അത് ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. അതിൽ നിന്ന് ഈ രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്ത് ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മൗസിൻ്റെ തന്നെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താലും ഇതിനെ ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. നമുക്കിവിടെ ആദ്യമായിട്ട് നമ്മുടെ ക്യാൻവാസിൽ, നമ്മുടെ പുതിയ ക്യാൻവാസിൽ ഡ്രോയിങ്ങിന് ആവശ്യമായിട്ടുള്ള 1-2 ടൂൾസിനെ പരിചയപ്പെടാം. അപ്പം പെയിൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ടൂൾസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പെൻസിൽ എന്ന് പറയുന്ന ഈ ടൂൾ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് പെൻസിൽ ടൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ക്യാൻവാസിൽ എന്തെങ്കിലും ഒന്ന് ഡ്രോയിങ് ചെയ്യുകയെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കളറിനെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ 2 ഓപ്ഷൻ ഉണ്ട്. ഈ മുകളിൽ കാണുന്ന ഈ ബ്ലൂ കളറിനെ നമ്മൾ ഫോർഗ്രൗണ്ട് കളർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതിൻ്റെ താഴെ കാണുന്ന വൈറ്റ് കളറിനെ ബാക്ക്ഗ്രൗണ്ട് കളർ എന്ന് പറയുന്നു. സാധാരണ രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളറിനെ വൈറ്റിൽ നിന്നും വ്യത്യാസപ്പെടുത്താറില്ല. എന്നാൽ വളരെ ചുരുങ്ങിയ വേളകളിൽ ആ ബാക്ക്ഗ്രൗണ്ട് കളറിനെയും നമ്മൾ ചേഞ്ച് ചെയ്യാറുണ്ട്. അതെന്തിനാ ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പിന്നീടുള്ള ക്ലാസ്സുകളിൽ പഠിക്കുവാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഫോർഗ്രൗണ്ട് കളറിനെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ആ കളറിനെ ചേഞ്ച് ചെയ്യുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അതിനായി ഫോർഗ്രൗണ്ട് കളറിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു കളർ പിക്കർ എന്ന് പറയുന്ന ഒരു വിൻഡോയാണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നമുക്ക് ഈ രീതിയിൽ ഏത് കളറിനെ വേണേലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ ആ കളർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ബ്ലൂ കളർ,
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് ജസ്റ്റ് മുമ്പ് ഏത് കളറായിരുന്നു സെലക്ട് ചെയ്തത് എന്നുള്ളതാണ്. ആ കളർ വീണ്ടും തിരിച്ചു വരണമെങ്കിൽ ഈ ഇതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ രീതിയിൽ ഈ സിമ്പിളിനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു ഓപ്ഷൻ ഉള്ളി വെബ് കളേഴ്സ് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ പാറ്റേൺ ആയിട്ട് കളറിനെ സെലക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഓപ്ഷൻ, ഇപ്പോൾ നമുക്ക് ഇവിടെ ഓക്കെ ക്യാൻസൽ ബട്ടണുണ്ട്. ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ആ കളറായിരിക്കും ഇവിടെ വരുന്നത്. വീണ്ടും നമ്മൾ ഡ്രോയിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ കളറിലായിരിക്കും പിന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ കസ്റ്റം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ഓരോ കളറിനെ സെപ്പറേറ്റ് ഇവിടെ കാണിച്ചിരിക്കുകയാണ്. അതും നമുക്ക് ഈ സിമ്പിളിൽ നമുക്കിങ്ങനെ വ്യത്യാസം വരുത്തി, അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താലും മതിയാവും. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളറിനെ ചൂസ് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്താൽ ആ കളറായിരിക്കും ഇവിടെ വരുന്നത്. വീണ്ടും നമുക്ക് നേരത്തെ സെലക്ട് ചെയ്തപോലെ പിക്കറിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ പിക്കർ ക്ലിക്ക് ചെയ്താൽ മതിയാവും. പിന്നെ മറ്റൊരു കളർ ഓപ്ഷൻ, അല്ലെങ്കിൽ കളറിൻ്റെ ഓരോ കളറിനെ നമുക്കറിയാം ഓരോ റെഡ് ഗ്രീൻ ബ്ലൂ കളറിൽ തന്നെ, അല്ലെങ്കിൽ സിയാൻ മജന്ത യെല്ലോ ബ്ലാക്ക്, അങ്ങനെ ഓരോ കളറിൻ്റെയും ഇത്ര പെർസെൻറ്റേജ് ആണ് ഓരോ കളർ എന്ന് നമുക്കറിയാം. റെഡിൻ്റെ വാല്യൂ 100, അതുപോലെ തന്നെ ഗ്രീനിൻ്റെ വാല്യൂ, അങ്ങനെ ഓരോ വാല്യൂവും കൊടുക്കുമ്പോൾ തന്നെ കളറിൻ്റെ വ്യത്യാസം വരുമെന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിവിടെ റെഡിൻ്റെ ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ കളർ, അല്ലെങ്കിൽ പ്യുവർ റെഡ് നമ്മൾ സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമുക്കിവിടെ റെഡിൻ്റെ വാല്യൂ നോക്കിയാൽ മനസ്സിലാവും 252 ആണ്. ഗ്രീൻ 2 ആഡ് ചെയ്തിരിക്കുകയാണ്, അതുപോലെ തന്നെ ബ്ലൂ 31 ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് ബ്ലൂ കളർ. ഇത് പ്യുവർ നമുക്കിപ്പം റെഡ് ആകണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 255 എന്ന് എൻ്റർ ചെയ്തു, ഗ്രീൻ എന്നുള്ളിടത്ത് 0 എന്ന് കൊടുത്തു, അതുപോലെ തന്നെ ബ്ലൂ 0 കൊടുത്തു. ഇപ്പോൾ നമുക്ക് പ്യുവർ റെഡാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഓരോ കളറിനെ നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ വാല്യൂ അറിയാം എന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സാധാരണ രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ രീതിയിൽ നമുക്ക് ഏത് കളറിനെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇങ്ങനെയും നമുക്ക് കളറിനെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത കളറാണ് ഈ പെൻസിൽ ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. മറ്റൊരു ഓപ്ഷൻ, നമ്മളിപ്പോൾ വരയ്ക്കുന്നു, ഈ വരയ്ക്കുന്ന ലൈനിൽ നമുക്ക് ഈ പെൻസിലിൻ്റെ സ്ട്രോക്ക്, അല്ലെങ്കിൽ ആ വരയ്ക്കുന്ന അതിൻ്റെ ആ വിഡ്ത്ത്, ആ പോയിന്റിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സബ് ഓപ്ഷൻസായ കൺട്രോൾ പലറ്റിൽ ബ്രഷ് എന്നെഴുതിയിരിക്കുന്ന ഈ സിമ്പിളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ പോയിന്റ് സൈസ് 20 ആണ്. ഇവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്കിവിടെ ഒരു മാസ്റ്റർ ഡയമീറ്റർ എന്ന് പറയുന്നൊരു വിൻഡോ ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പല രീതിയിലുള്ള ബ്രഷ് സ്ട്രോക്കുകളുണ്ട്, അല്ലെങ്കിൽ ബ്രഷ് സ്ട്രോക്കിൻ്റെ സ്റ്റൈൽസ് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള സ്റ്റൈൽസ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഡിഫോൾട്ടായിട്ടുള്ള ഒരു സൈസാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിൻ്റെ സൈസിനെ, അല്ലെങ്കിൽ ആ പോയിൻ്റ് സൈസിനെ കൂട്ടുവാൻ വേണ്ടി ഈ രീതിയിൽ നമുക്ക് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി നമുക്ക് ഡ്രോയിങ് ചെയ്താൽ ആ പോയിൻ്റ് സൈസിലായിരിക്കും ഇനി വരുന്നത്. മറ്റൊരു ഓപ്ഷൻ, ഇപ്പോൾ നമ്മളിവിടെ ബ്ലൂ കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഒപ്പാസിറ്റി കിടക്കുന്നത് 100 ആണ്. ഈ 100 മാറ്റി നമ്മളിവിടെ 50 എന്നാക്കി കൊടുക്കുകയാണ്. 50 ആക്കിയതിന് ശേഷം നമ്മൾ വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 50% കളർ ഡിസ്പ്ലേ ചെയ്യുന്നുള്ളൂ. നമ്മൾ സെലക്ട് ചെയ്ത കളറിൻ്റെ 50% ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒപ്പാസിറ്റി കുറയ്ക്കുന്നതും കൂട്ടുന്നതും അനുസരിച്ച് ഈ കളറിനെ ഇങ്ങനെ ലൈറ്റായിട്ടും ഡാർക്കായിട്ടും നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ഓപ്ഷൻ ഓട്ടോ ഇറേസ് എന്നൊരു ഓപ്ഷനാണ്. ഓട്ടോ ഇറേസ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്ക് പെൻസിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് വരയ്ക്കുവാൻ സാധിക്കും. വീണ്ടും ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിനെ ഇറേസ് ചെയ്യാനും സാധിക്കുന്നതാണ് ഓട്ടോ ഇറേസ് എന്ന ഓപ്ഷൻ. ഇപ്പം നമുക്കറിയാം ആ ഒരു കളർ ഉപയോഗിച്ച് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന കളറിനെ ഇറേസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒപ്പാസിറ്റി കൂട്ടിയിട്ട് ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യം ഡ്രാഗ് ചെയ്തപ്പോൾ ഒരു കളർ വന്നു, വീണ്ടും ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ 100% ഒപ്പാസിറ്റി ഉണ്ട് എങ്കിൽ
ഇവിടെ അത് 100% ഇറേസായി മാറുകയാണ്. എന്നാൽ ഇവിടെ ഓട്ടോ ഇറേസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തെന്ന് പറഞ്ഞാലും ഡ്രോയിങ് മാത്രമേ നടക്കുകയുള്ളൂ. പെൻസിൽ ടൂളിൻ്റെ സബായിട്ടുള്ള മറ്റൊരു ടൂളാണ് ബ്രഷ് ടൂൾ. ഇതിനെ നമ്മൾ പെൻസിൽ പോലെയുള്ള ഒരു ടൂളാണ്, ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടൂളിനെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ടൂൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഏത് കളറാണോ ആ കളറിനെ തന്നെയായിരിക്കും ഇവിടെ പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സൈസിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ പെൻസിലും ബ്രഷും തമ്മിലുള്ളൊരു വ്യത്യാസം, ബ്രഷ് ടൂൾ ഉപയോഗിച്ച് പെയിൻറ് ചെയ്യുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നമുക്ക് പെയിൻറ് ചെയ്യാം എന്നുള്ളതാണ്. അതിന് ഒപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്. ആ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒപ്പാസിറ്റി കുറച്ചിട്ട് കഴിഞ്ഞാൽ വളരെ എത്ര പെർസെൻറ്റേജ് ആണോ ആ പെർസെൻറ്റേജ് അനുസരിച്ചായിരിക്കും ഇവിടെ കളർ ഡിസ്പ്ലേ ചെയ്യുന്നത്. മറ്റൊരു ഓപ്ഷൻ ഫ്ലോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ ഫ്ലോ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റിങ്ങിൽ വളരെ ലൈറ്റായിട്ടുള്ള ഫ്ലോയിലൊക്കെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് പെയിൻറ്റ് ബ്രഷ് ടൂൾ. നമ്മുടെ ക്യാൻവാസിൽ കാണുന്ന ഈ പെയിൻറ്റ് ചെയ്ത ഈ പോർഷനെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും, അല്ലെങ്കിൽ ഈ ക്യാൻവാസിനെ ഫ്രഷ് ചെയ്തതിന് ശേഷം വീണ്ടും വർക്കുകൾ ചെയ്യുവാൻ വേണ്ടി, നമ്മളിതിനെ ഡിലീറ്റ് ചെയ്യുവാൻ വേണ്ടി നമുക്കറിയാം ഏത് സോഫ്റ്റ്വെയറിലും ഒരു കമാൻഡ് അപ്ലൈ ചെയ്യുവാൻ വേണ്ടി സെലക്ട് ചെയ്യണം. നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി മെനു, ഒരു സെലക്ട് എന്ന് പറയുന്ന ഒരു മെനു തന്നെയുണ്ട്. അതുകൂടാതെ കൊണ്ട് ടൂൾ ബോക്സിൽ കുറച്ച് ടൂൾസുകളും ഉണ്ട്. ഇവിടെ ക്യാൻവാസിനെ മുഴുവനായി സെലക്ട് ചെയ്യുവാൻ വേണ്ടി സെലക്ട് എന്ന മെനുവിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുന്നു. കീബോർഡിൽ കൺട്രോൾ പ്ലസ് എ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ചും ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. അതിനുശേഷം എഡിറ്റിൽ കട്ട് അല്ലെങ്കിൽ ക്ലിയർ എന്ന് പറയുന്ന കമാൻഡ് പ്രസ് ചെയ്താൽ, അല്ലെങ്കിൽ കീബോർഡിൽ ഡിലീറ്റ് എന്ന കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം പോർഷനെ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. വീണ്ടും നമുക്ക് സെലക്റ്റിൽ തന്നെ ഡിസെലക്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഈ സെലക്ഷനെ ഡിസെലക്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പ്രത്യേക പോർഷനെ മാത്രം സെലക്ട് ചെയ്യുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും പോർഷൻ മാത്രം നമുക്ക് ഡിലീറ്റ് ചെയ്താൽ മതിയാവും, അങ്ങനെ ഒരു പ്രത്യേക പോർഷനെ മാത്രം സെലക്ട് ചെയ്യുവാൻ വേണ്ടി സെലക്ട് ഓൾ എന്ന് കൊടുത്താൽ ഒരിക്കലും പറ്റത്തില്ല. കാരണം സെലക്ട് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്യാൻവാസ് മുഴുവൻ സെലക്ട് ആയിരിക്കുകയാണ്, അതിനുശേഷം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ നമുക്ക് ഡിലീറ്റ് ആയിരിക്കുകയാണ്. ഇവിടെ എന്നാൽ നമുക്ക് ചെയ്യാവുന്നത് ടൂൾ ബോക്സിൽ നിന്നും റെക്റ്റാങ്കിൾ മാർക്ക് ടൂൾ എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ചുകൊണ്ട് റെക്റ്റാങ്കിൾ ടൂൾ ക്ലിക്ക് ചെയ്യുക. റെക്റ്റാങ്കിൾ ഷേപ്പിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് റെക്റ്റാങ്കിൾ മാർക്ക് ടൂൾ. ഈ ടൂൾ ഉപയോഗിച്ച് റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഡിലീറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പോർഷൻ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ അതിൻ്റെ സബായിട്ടുള്ള മറ്റു ടൂളാണ് എലിപ്റ്റിക്കൽ മാർക്ക് ടൂൾ. എലിപ്സ് ഷേപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യുകയും ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നേരത്തെ പറഞ്ഞിരുന്നു സെലക്ട് എന്ന മെനുവിൽ ഡിസെലക്ട് എന്ന് പ്രൊസീഡ് ചെയ്യുന്നാൽ ഈ സെലക്ഷനെ പോകും എന്ന് നമുക്ക് നേരത്തെ പറഞ്ഞു. എന്നാൽ ഈ മാർക്ക് ടൂള്, റെക്റ്റാങ്കിൾ മാർക്ക് അല്ലെങ്കിൽ എലിപ്സ് മാർക്ക്, ഈ ഏതെങ്കിലും ടൂൾ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു സെലക്ഷൻ്റെ ഔട്ട്സൈഡിൽ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്താൽ ആ സെലക്ഷൻ ഡിസെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് ഇപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പിൽ സെലക്ട് ചെയ്തിരിക്കുകയാണ്. വീണ്ടും നമുക്ക് കുറച്ചുകൂടി ഈ രീതിയിലേക്ക്, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലേക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ആദ്യം സെലക്ട് ചെയ്ത
ആ സെലക്ഷൻ പോയതിന് ശേഷമാണ് രണ്ടാമത് ഈ സെലക്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ രണ്ട് സെലക്ഷൻ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സെലക്ഷൻ എന്ന ഓപ്ഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, ആഡ് ടു സെലക്ഷൻ. ഈ ബട്ടൺ ഓൺ ചെയ്തതിന് ശേഷം വീണ്ടും ഇപ്പം നമ്മുടെ കസറിന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു പ്ലസ് സിമ്പലൂടി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ബട്ടൺ ഓൺ ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ഏരിയ സെലക്ട് ചെയ്താൽ ആ സെലക്ട് ചെയ്ത ഏരിയ കൂടി സെലക്ഷൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമുക്കിവിടെ മാറി ക്യാൻവാസിൽ ഈ ഭാഗത്തായിട്ട് സെലക്ട് ചെയ്താൽ ഇവിടെ വീണ്ടും സെലക്ഷൻ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, നേരത്തെ നമ്മൾ പഠിച്ചു, സെലക്ഷൻ ഉള്ള ഏരിയയിൽ മാത്രമേ ഇപ്പം നമുക്ക് പെയിൻറ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ നമുക്കിവിടെ ഇവിടെ ഒരു ഏരിയയെ ഡിസെലക്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ബാക്കി സെലക്ഷൻ ഇവിടെ വേണം. എന്നാൽ ഒരു എല്ലിപ്സിൻ്റെ ആകൃതിയിൽ കുറച്ച് പോർഷൻ മാത്രം ഡിസെലക്ട് ചെയ്യണം. അതിനുവേണ്ടിയിട്ട് നമുക്ക് എല്ലിപ്റ്റിക്കൽ മാർക്ക് ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം മറ്റൊരു ഓപ്ഷനുണ്ട്, സബ്സ്ട്രാക്ട് ഫ്രം സെലക്ഷൻ. അപ്പോൾ സെലക്ഷനിൽ നിന്നും അത്രയും പോർഷനെ മൈനസ് ചെയ്യാം, സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അവിടെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ പോർഷനിൽ സെലക്ഷൻ ഇല്ലാതിരിക്കുന്നത്. ഇത് നമുക്ക് ഷോർട്ട് കട്ടായിട്ട് മറ്റൊരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ എലിപ്സ് ടൂൾ ഉപയോഗിച്ച് ഒരു ഏരിയ സെലക്ട് ചെയ്തിരിക്കുകയാണ്. സെലക്ഷനെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യണമെന്നില്ല, കീബോർഡിൽ തന്നെ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്കറിയാം ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുമ്പോൾ തന്നെ പ്ലസ് സിമ്പൽ ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയയും കൂടി സെലക്ട് ആവുന്നതാണ്. അതുപോലെ തന്നെ മൈനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾട്ട് കീ പ്രസ് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പോർഷൻ സെലക്ഷനിൽ നിന്നും മൈനസ് ചെയ്യുകയാണ്. സെലക്ഷൻ ടൂളുകളായ റെക്റ്റാങ്കിൾ മാർക്ക് ടൂൾ അല്ലെങ്കിൽ എലിപ്റ്റിക്കൽ മാർക്ക് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കറിയാം ആ ഷേപ്പിൽ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ നമുക്ക് ഈ പിക്ചറിനെ, ഇതിൽ കാണുന്ന ഈ ഫ്ലവർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു ടൂൾ പരിചയപ്പെടാം, ലാസോ ടൂൾ എന്ന് പറയുന്നു. ലാസോ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെലക്ട് ചെയ്യേണ്ട പോർഷനിലൂടെ മൗസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്തതിന് ശേഷം പിക്ചറിലെ എന്തുമാത്രം പോർഷൻ സെലക്ട് ചെയ്യണോ അത്രയും സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ മൗസിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഡ്രാഗ് ചെയ്ത അല്ലെങ്കിൽ നമുക്ക് വേണ്ട ആ പോർഷൻ മാത്രം സെലക്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം ഇത് വളരെ കൃത്യമായ രീതിയിൽ നമുക്ക് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു ടൂൾ ലാസോ ടൂളിൽ തന്നെയുണ്ട്, പോളിഗൺ ലാസോ ടൂൾ. പോളിഗൺ ലാസോ ടൂൾ ഉപയോഗിച്ച് നമുക്ക് സെലക്ട് ചെയ്യേണ്ട ആ പോർഷനിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. മൗസിൽ നിന്നും റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സെലക്ഷൻ നോഡിന് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ സെലക്ട് ചെയ്യേണ്ട ആ പോർഷനിലെ എഡ്ജിലൂടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഒരു ഫ്ലവറോ അല്ലെങ്കിൽ പിക്ചറിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനെ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലാസോ ടൂൾ ഉപയോഗിച്ചതിലും കുറച്ചുകൂടി കൃത്യമായ രീതിയിൽ പോളിഗൺ ലാസോ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ക്യാൻവാസിൽ കാണുന്ന ഈ ഓവൽ ഷേപ്പ്, ഇപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഔട്ട്സൈഡ്
കംപ്ലീറ്റ് വൈറ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ലാസോ ടൂളിൽ തന്നെ മറ്റൊരു ടൂളാണ് മാഗ്നറ്റിക് ലാസോ ടൂൾ. ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിൻ്റെ എഡ്ജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ എഡ്ജിലൂടെ തന്നെ ഈ ടൂള് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ അതിൻ്റെ സെലക്ഷൻ അതിൻ്റെ എഡ്ജിലൂടെ തന്നെ വരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഈ രീതിയിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ മാർക്കി ടൂള്, ലാസോ ടൂള് ഇങ്ങനെ രണ്ട് സെലക്ട് ചെയ്യാവുന്ന ടൂളിനെ കുറിച്ച് പഠിച്ചു. അടുത്തതായി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു ടൂളാണ് മാജിക് വാൻ ടൂള്. ഈ ടൂൾ ഉപയോഗിച്ച് ഒരു കളറിനെ മാത്രം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് മാജിക് വാൻ ടൂൾ. നമുക്കിവിടെ ഈ കാണുന്ന ഓവൽ ഷേപ്പിൽ മാജിക് വാൻ ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്താൽ നമുക്കറിയാം ആ കളറിനെ മാത്രം സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കളറിനെ മാത്രമായിട്ട് സെലക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ എല്ലാ സെലക്ഷൻ ടൂളിനും ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചോ അല്ലെങ്കിൽ ഈ സിമ്പിളിനെ ഓൺ ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ സെലക്ഷനെ ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ചെയ്യാൻ പറ്റുമെന്നും അതുപോലെ തന്നെ ഓൾട്ട് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെലക്ഷനെ മൈനസ് ചെയ്യാൻ സാധിക്കുമെന്നും നമ്മൾ നേരത്തെ പഠിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ നമ്മുടെ ഈ പേജിൽ ബ്ലൂ കളറിനെ സെലക്ട് ചെയ്തു, അതിനുശേഷം സെലക്ട് എന്ന മെനുവിൽ സിമിലർ എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാൻവാസിൽ നമ്മൾ സെലക്ട് ചെയ്ത ആ കളർ വേറെ എവിടെയൊക്കെ ഉണ്ടോ ആ കളറിനെ സെലക്ട് ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇപ്പോൾ നമ്മളിവിടെ ഈ കളറാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം നമ്മളിവിടെ സിമിലർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ആ കളറ് ക്യാൻവാസിൽ എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഈ ഓവൽ ഷേപ്പിൽ നമുക്കറിയാം ബ്ലൂ കളറാണ്, എന്നാൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ലെഫ്റ്റ് സൈഡിൽ ബ്ലൂ കളറ് വളരെ ഡാർക്കായിട്ടാണ് ബ്ലൂ വന്നിരിക്കുന്നത്, ഇവിടെ അതുപോലെ തന്നെ ലൈറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ മാജിക് വാൻഡ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ആ കളർ ഉള്ള പോർഷൻ മാത്രമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇവിടെ സിമിലർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഏരിയ സെലക്ട് ചെയ്തിരിക്കുകയാണ്. സിമിലർ എന്ന ഓപ്ഷൻ നമുക്ക് മെനുവിൽ പോകാതെ കൊണ്ട് തന്നെ ഇവിടെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സിമിലർ എന്ന ഓപ്ഷന് മുകളിലായി ഗ്രോ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിൽ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന കളറിനെ കൂടി സെലക്ട് ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കും. വീണ്ടും ഗ്രോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇവിടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന ആ കളറിനെ ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ഒരു കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന മറ്റൊരു കളറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സിമിലർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളർ വേറെ എവിടെയൊക്കെ ഉണ്ടോ അതിനെ കംപ്ലീറ്റ് സെലക്ട് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. മുൻപ് പഠിച്ച പെയിൻ ബക്കറ്റ് ടൂളിൻ്റെ സബായിട്ട് വരുന്ന ഒരു ടൂളാണ് ഗ്രേഡിയന്റ് ടൂൾ. ഇത് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കൺട്രോൾ പാലറ്റിൽ ബ്ലൂ വൈറ്റ് കളറിലുള്ള ഒരു ഗ്രേഡിയന്റ് പാറ്റേൺ ലഭിച്ചിരിക്കുകയാണ്. ഈ സിമ്പിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലുള്ള പാറ്റേൺസ് ഇവിടെ കാണുവാൻ സാധിക്കും. ഇവിടെ ആദ്യം തന്നിരിക്കുന്ന ബ്ലൂ വൈറ്റ് പാറ്റേൺ ഫോർഗ്രൗണ്ട് ടു ബാക്ക്ഗ്രൗണ്ട് എന്നിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഫോർഗ്രൗണ്ട് കളറ് സെലക്ട് ചെയ്തിരിക്കുന്ന ബ്ലൂ അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കളറ് വൈറ്റ് തമ്മിലുള്ള മിക്സ് ചെയ്ത ഒരു പാറ്റേൺ ആണത്. അതുപോലെ തന്നെ ഫോർഗ്രൗണ്ട് ടു ട്രാൻസ്പെറൻ്റ് ആണ്, ഒരു കളർ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ബ്ലാക്ക് വൈറ്റ് അങ്ങനെ പല രീതിയിലുള്ള ഈ പാറ്റേണിൽ നിന്നും ഒരു സ്റ്റൈല് അല്ലെ റെഡ് ഗ്രീൻ എന്ന് പറയുന്ന ഈ സ്റ്റൈലിനെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേജിൽ ഇവിടെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന
ആ ഗ്രേഡിയൻ്റ് അതിലേക്ക് ഫില്ലാകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതേസമയത്ത് നമ്മളിവിടെ ഒരു സെലക്ഷൻ ഉണ്ട് എങ്കിൽ നമ്മൾ ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെലക്ഷൻ്റെ അകത്തേക്കായിരിക്കും ഫില്ലാകുന്നത്. ഗ്രേഡിയൻ്റ് ടൂളിൻ്റെ സബ് ഓപ്ഷൻസായ രണ്ട് മൂന്ന് ഓപ്ഷൻ കൂടി ഇവിടെ കാണാം. ഇപ്പോൾ ലൈനർ ഗ്രേഡിയൻ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ഡ്രാഗ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ റേഡിയൽ ഗ്രേഡിയൻ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എന്താണെന്ന് ശ്രദ്ധിക്കാം. നമ്മളിവിടെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റൗണ്ട് വൈസിലായിരിക്കും ഈ ഗ്രേഡിയൻ്റ് ഡിസ്പ്ലേ ചെയ്യുന്നത്. മറ്റൊരു ഓപ്ഷനായ ആംഗിൾ ഗ്രേഡിയൻ്റ് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ 180 ഡിഗ്രിയിൽ ആംഗിളിലായിരിക്കും ഈ ഗ്രേഡിയൻ്റ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ റിഫ്ലക്റ്റഡ് ഗ്രേഡിയൻ്റ് എന്താണെന്ന് നോക്കാം. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അറിയാം ഗ്രീൻ കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്, അതിൻ്റെ രണ്ട് സൈഡിലും റെഡാണ്. മറ്റൊരു ഓപ്ഷനായ റിവേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഓണായി കിടക്കുവാണ്. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രാഗ് ചെയ്ത് നോക്കുക, ഇപ്പോൾ ഇവിടെ ഗ്രീന് പകരം റെഡാണ് വന്നിരിക്കുന്നത്. വീണ്ടും റിവേഴ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അടുത്തതായി ഡയമണ്ട് ഗ്രേഡിയൻ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ റെഡ് ഗ്രീൻ്റെ പാറ്റേണായിട്ട് ഡയമണ്ട് അല്ലെങ്കിൽ സ്റ്റാറിൻ്റെ ഒരു ഷേപ്പിൽ ഇവിടെ നമ്മൾ ഡ്രാഗ് ചെയ്യുന്നതനുസരിച്ച് വലുതായിട്ടും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടും വരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഗ്രേഡിയൻ്റ് സ്റ്റൈലിനെ വീണ്ടും എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിലായി കസറിനെ കൊണ്ട് വെച്ചതിന് ശേഷം ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഗ്രേഡിയൻ്റ് എഡിറ്റർ എന്ന് പറയുന്നൊരു വിൻഡോയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും വീണ്ടും നമുക്ക് വേറെ ഏതെങ്കിലും സ്റ്റൈൽ വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ ഇതിൻ്റെ കളറിനെ എഡിറ്റ് ചെയ്യാം. റെഡ് കളറിനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബക്കറ്റിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ കളർ ആക്റ്റീവ് ആയിരിക്കുകയാണ്. വീണ്ടും ഈ കളറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ നിന്നുകൊണ്ട് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യുക. വീണ്ടും ഗ്രീൻ കളറിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനെ ക്ലിക്ക് ചെയ്യുക, വീണ്ടും കളറിനെ ക്ലിക്ക് ചെയ്യുക. ഏത് കളറാണോ നമുക്ക് ആവശ്യമുള്ളത് അത് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് കൊടുത്തിരിക്കുന്ന ഈ രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. ഇതിനെ തമ്മിൽ മിക്സ് ചെയ്യുന്ന ഒരു പോയിൻ്റ് ഇവിടെ കാണാം. ഇത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ഈ ഏത് കളറാണോ കൂടുതലായിട്ട് വേണ്ടത് അതിൻ്റെ വാല്യൂ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റൊരു കാര്യം, പുതുതായിട്ട് ഒരു കളർ, ഇപ്പോൾ രണ്ട് കളറിൻ്റെ ഒരു പാറ്റേണാണിത്, മൂന്നാമതൊരു കളർ കൂടി ആഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു പുതിയൊരു ബക്കറ്റ് ലഭിക്കുവാൻ വേണ്ടി ജസ്റ്റ് ഇതിൻ്റെ താഴെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കളറിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏതാണോ കളർ വേണ്ടത് ആ കളർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. ആ ഓരോ കളറിൻ്റെയും നമുക്ക് ഏത് കളറാണോ കൂടുതലായിട്ട് വേണ്ടത് അത് ഈ രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും നമുക്ക് ഒരു പുതിയൊരു കളർ ബക്കറ്റ് കൂടി ആഡ് ചെയ്യാൻ വേണ്ടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നാൽ ഇങ്ങനെ ഒരു കളറിനെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ഡ്രാഗ് ചെയ്താൽ മതിയാവും. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതുതായിട്ട് മിക്സ് ചെയ്ത ആ കളറായിരിക്കും ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പെയിൻറ് ചെയ്യാനായിട്ടുള്ള ടൂൾസ് പരിചയപ്പെട്ടപ്പോൾ നമ്മൾ പഠിച്ചിരുന്നു ഒപ്പാസിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതിലും ഒപ്പാസിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ വാല്യൂ കുറച്ചതിന് ശേഷം നമ്മൾ ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അപ്ലൈ ചെയ്താൽ അതിൻ്റെ 45 ഒപ്പാസിറ്റിയാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ആ 45 ഡിഗ്രി മാത്രമേ ഡിസ്പ്ലേ ചെയ്യുകയുള്ളൂ. ഫയൽ എന്ന മെനുവിൽ നമ്മൾ ന്യൂ എന്ന കമാൻഡ് പഠിച്ചു. എന്നാൽ സേവ് എന്ന കമാൻഡ് നമുക്കറിയാം നമ്മൾ ഒരു പുതിയൊരു പേജിനെ സൂക്ഷിച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് സേവ് എന്ന കമാൻഡ് ഉപയോഗിക്കാം. നമുക്ക് എവിടെയാണ് സേവ് ചെയ്യേണ്ടത്, മൈ ഡോക്യുമെൻറ്റ്സിലാണെങ്കിൽ ഡോക്യുമെൻ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ
ഒരു ഡ്രൈവ് ആണെങ്കിൽ ആ ഡ്രൈവിൽ ഒരു ഫോൾഡർ ഏതാണെന്ന് വെച്ചാൽ ആ ഫോൾഡർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒരു പേര് കൊടുത്തു കഴിഞ്ഞാൽ ആ പേരിലേക്ക് നമുക്ക് സേവ് ചെയ്യാം എന്ന് നമുക്കറിയാം. എന്നാൽ സേവ് ചെയ്തതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്യാൻ വേണ്ടി ആ ഫയൽ നെയിം സെലക്ട് ചെയ്തതിന് ശേഷം ഓപ്പൺ പ്രൊസീഡ് ചെയ്താൽ എപ്പോൾ വേണമെങ്കിലും നമുക്കതിനെ വീണ്ടും എഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വീണ്ടും ആ പേജിനെ ഉപയോഗിക്കാം എന്ന് നമുക്കറിയാം. ആ രീതിയിൽ സേവ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഫയലിനെ നമ്മളിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ ഓരോ ഫയലിനെയും സെലക്ട് ചെയ്യുമ്പോൾ ആ ഫയല് പിക്ചറാണെങ്കിൽ അതിൻ്റെ ഡിസ്പ്ലേ താഴെ കാണിക്കുന്നതായിരിക്കും. ഈ രീതിയിൽ നമുക്കൊരു ഫയലിനെ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ആ ഫയൽ ഇവിടെ വന്നിരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഒരു പ്രത്യേക ഏരിയനെ മാത്രം നമുക്ക് കോപ്പി ചെയ്യാൻ വേണ്ടി റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം എഡിറ്റ് എന്ന മെനുവിൽ കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ആ പുതിയ ഓപ്പൺ ചെയ്ത ആ പേജിലെ സെലക്ട് ചെയ്ത ഈ പോർഷനെ കോപ്പി ചെയ്തതിന് ശേഷം ഈ പേജ് ക്ലോസ് ചെയ്യാം. നമ്മുടെ പുതിയ പേജായ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഈ പേജിലേക്ക് അതിനെ പേസ്റ്റ് ചെയ്യാൻ വേണ്ടി എഡിറ്റ് എന്ന മെനുവിൽ പേസ്റ്റ് എന്ന കമാൻഡ് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം 5x7 എന്ന് പറയുന്ന സൈസിലാണ് നമ്മുടെ പുതിയ പേജ്. ഈ പേജിൽ വളരെ ചെറുതായിട്ടാണ് ഈ ഇമേജ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിനെ വലുതാക്കുവാനും അല്ലെങ്കിൽ ചെറുതാക്കുവാനും വേണ്ടി ഒരു ഓപ്ഷനാണ് എഡിറ്റ് എന്ന മെനുവിൽ ഫ്രീ ട്രാൻസ്ഫോം. അതിൻ്റെ ഷോർട്ട്കട്ടായി Ctrl+T എന്ന് കീബോർഡിൽ ഉപയോഗിക്കാം. ഫ്രീ ട്രാൻസ്ഫോം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോർണറിലും അതുപോലെ തന്നെ നടുക്കും ഒരു നോഡോടുകൂടിയ ഒരു സെലക്ഷൻ വരുന്നതായിട്ട് നമുക്ക് കാണാം. ഈ സെലക്ഷനെ നമുക്ക് ഏതെങ്കിലും ഒരു നോഡിൽ പിടിച്ച് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലുതാകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കോർണറിലുള്ള നോഡിൽ പിടിച്ച് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ വിഡ്ത്തും ഹൈറ്റും ഇഷ്ടമുള്ള രീതിയിൽ വലുതാക്കാനും ചെറുതാക്കാനും സാധിക്കുന്നതാണ്. എന്നാൽ ഇവിടെ നമുക്കൊരു കാര്യം അറിയാം, ഇതിൻ്റെ ഈ പിക്ചറിൻ്റെ യഥാർത്ഥ ഷേപ്പിൽ നിന്നും അല്ലെങ്കിൽ വിഡ്ത്ത് മാത്രം കൂടി ഹൈറ്റ് വളരെ കുറഞ്ഞ് ആ ഷേപ്പിൽ നിന്നും വ്യത്യാസം വന്നാണ് ഇവിടെ ഇപ്പോൾ ഇത് ട്രാൻസ്ഫോം ചെയ്തിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ രീതിയിൽ ഇതിനെ ഇതിൻ്റെ ഹൈറ്റും വിഡ്ത്തും ഒരേ രീതിയിൽ ട്രാൻസ്ഫോം ചെയ്യുവാൻ വേണ്ടി നമ്മൾ ഫ്രീ ട്രാൻസ്ഫോം എന്ന കമാൻഡ് സെലക്ട് ചെയ്തതിന് ശേഷം കീബോർഡിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തുകൊണ്ട് ഈ കോർണറിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും കോർണറിലുള്ള ഒരു നോഡിൽ ഡ്രാഗ് ചെയ്യുക. ഇപ്പോൾ നമുക്കറിയാം ഒരുപോലെ വിഡ്ത്തും ഹൈറ്റും ഒരേ രീതിയിലാണ് ട്രാൻസ്ഫോം ചെയ്തിരിക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് ഈ പേജിലേക്ക് ഈ ട്രാൻസ്ഫോം ചെയ്ത ആ പിക്ചറിനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി കീബോർഡിൽ എൻ്റർ എന്ന് പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ കീബോർഡിൽ എൻ്റർ എന്ന് പ്രസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആ പിക്ചർ ആ ട്രാൻസ്ഫോം ചെയ്ത സൈസിലേക്ക് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഈ രീതിയിൽ നമുക്ക് ട്രാൻസ്ഫോം എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു പേസ്റ്റ് ചെയ്ത ഒരു പിക്ചറിനെ അല്ലെങ്കിൽ നമ്മൾ വരച്ച ഒരു ഷേപ്പിനെ വലുതാക്കാനും ചെറുതാക്കാനും സാധിക്കുന്നതാണ്.